യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത്. ആമേൻ. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത്. കർത്താവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, 68 സങ്കീർത്തനം അതിൻ്റെ 4 മുതലുള്ള വചനഭാഗങ്ങൾ നമുക്ക് വായിക്കാം. ദൈവത്തിന് പാടുവിൻ, അവൻ്റെ നാമത്തിന് സ്തുതി പാടുവിൻ. മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന് വഴി നിരത്തുവിൻ. യാഗെന്നാകുന്നു അവൻ്റെ നാമം, അവൻ്റെ മുമ്പിൽ ഉല്ലസിപ്പിൻ. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവന്മാർക്ക് ന്യായപാലകനുമാകുന്നു. ദൈവമേഘാകളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു. അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു. എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് പാടുവിൻ, അവൻ്റെ നാമത്തിന് സ്തുതി പാടുവിൻ. മരുഭൂമിയിൽ വാഹനമേറി വരുന്നവന് വഴി നിരത്തുവിൻ. യാഗെന്നാകുന്നു അവൻ്റെ നാമം, അവൻ്റെ മുമ്പിൽ ഉല്ലസിപ്പിൻ. ദൈവത്തെ പാടി വാഴ്ത്തുവാൻ എൻ്റെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ജയിച്ചു കയറി വരുന്നവർ, ദൈവമക്കളെ, വിജയം പ്രാപിച്ചു വരുമ്പോൾ യഹോവ നല്ലവൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അതെ, അങ്ങനെ പാടി മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമുക്ക് വേണ്ടി വഴി തുറന്നു തരുന്നത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യാഗെന്നാകുന്നു അവൻ്റെ നാമം, അവൻ്റെ മുമ്പിൽ ഉല്ലസിപ്പിൻ. ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവന്മാർക്ക് ന്യായപാലകനുമാകുന്നു. ദൈവമക്കളെ, കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അനാഥന്മാർക്ക് പിതാവ്, വിധവന്മാർക്ക് ന്യായപാലകൻ. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ സ്നേഹം, ആ കരുതൽ എത്രയോ വലുത്. ദൈവമേഘാകികളെ കുടുംബത്തിൽ വസിക്കുമാറാക്കുന്നു. അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു. എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും. ബദ്ധന്മാർ വിടുതൽ പ്രാപിക്കും. അവരെ സൗഭാഗ്യത്തിലാക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കുമെന്നാണ് വചനം നമ്മളെ കേൾപ്പിക്കുന്നത്. നമുക്ക് ദൈവസന്നിധിയിൽ സന്തോഷിക്കാനിടയാകട്ടെ. എങ്ങനെ? ഈ വചനത്തെ ഓർത്ത് സന്തോഷിപ്പാനിടയാകട്ടെ. അവൻ ബദ്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു. ബദ്ധന്മാരായി കിടക്കുന്നവരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്ന ആ വചനം ഓർത്ത് നമുക്ക് സന്തോഷിക്കാൻ ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം കർത്താവേ, കരുണാസമ്പന്ന എൻ്റെ സ്വർഗീയ നല്ല ദൈവമേ, കർത്താവെ, എത്ര വലിയ കഷ്ടതകളുടെയും ഭാരങ്ങളുടെയും പ്രയാസങ്ങളുടെയും വേദനകളുടെയും നടുവിലൂടെയാണെങ്കിലും നടത്തിക്കൊണ്ടു പോകുന്ന ദൈവത്തിൻ്റെ മഹാസ്നേഹത്തെ ഓർത്തുകൊണ്ട് എൻ്റെ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാൻ എല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സകല മഹത്വവും പുകഴ്ചയും അങ്ങെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ, ദൈവത്തെ പാടി വാഴ്ത്തി കർത്താവിന് വേണ്ടി ജീവിപ്പാൻ ദൈവം സഹായിക്കണമേ. കഷ്ടതകൾ മറന്ന് ഉല്ലസിപ്പാൻ ദൈവം ഇടയാക്കണേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.